മോള് ഉണർന്നായിരുന്നോ? സാർമാര് വന്നിട്ടേ മോളുടെ അരികിൽ വരാൻ പാടുള്ളൂ എന്നാ സാർമാരുടെ നിർദ്ദേശം. അതുകൊണ്ട് തൽക്കാലം ഒരു ഇഞ്ചക്ഷൻ തരാം. പോലീസിന്റെ കണ്ണിൽപ്പെടാതെ അവൻ അവരെ ഗോഡൌണിൽ എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോ നിശ്ചയം നടക്കാനിരിക്കുന്ന അലീനയുടെ വീട് മരണ വീടായി കാണും. എന്റെ ചേച്ചിയുണ്ടല്ലോ, മരുമകളെ വീട്ടിലോട്ട് സ്വാഗതം ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുക. ഇപ്പം മോനുമായിട്ട് ഒരുങ്ങി പോയിട്ടുണ്ടാവും ആ കാര്യസ്ഥം കിളവനെയും കൂട്ടി. എല്ലാവർക്കും തിരിച്ചടിയായി മാറും ഇന്നത്തെ ദിവസം. പക്ഷേ സമുദ്രം എത്ര വിളിച്ചിട്ടും വരുന്നില്ല. അവൾക്ക് എല്ലാവരെയും ഫേസ് ചെയ്യാൻ ഒരു മടി. അതൊരയ്യോ ഭാവല്ലേ, അതുകൊണ്ടാ അങ്ങനെ. പിന്നീട് വരില്ലെന്നാ വിചാരിച്ചത്. എന്തായാലും പയ്യൻ വന്നല്ലോ. പാവം ഒരു പയ്യന്. ഒരിക്കലും അപർണയും വിനീതും തമ്മിൽ ബന്ധം പിരിയാൻ പാടില്ലായിരുന്നു. നമുക്കിതിൻ്റെടയിൽ ഒന്ന് കുത്തി ഇളക്കിയാലോ? എങ്ങനെങ്കിലും രണ്ടാളെ ഒന്നിപ്പിക്കാൻ നോക്കിയാലോ? ബന്ധമൊന്നും പിരിഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ. അത് വേണോ? പക്ഷേ അപർണയ്ക്ക് വിനീതിന്റെ പേര് കേട്ടാ തന്നെ കലിയാണെന്നാ നീരജ പറഞ്ഞത്. ഇനി ആ കൊച്ചിന് വേറെ ആരെങ്കിലും ആയിട്ട് ഇഷ്ടമുണ്ടോ എന്തോ? അങ്ങനെയാണ്. ഇപ്പൊ കുറെ എണ്ണം പിൻഭാഗം പൊങ്ങിയ ബൈക്കുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്റെ അമ്മോ, അവനൊക്കെ റോഡിലൂടെ പായുന്നതും കാണാം, പിന്നെ വേളോട്ട് പോകുന്നതും കാണാം. പിൻഭാഗം പൊങ്ങിയ ബൈക്കിലെ പെമ്പുള്ളാരെ ഇരുത്തിക്കൊണ്ട് ചേര മുളയുന്നത് പോലെ പൊളഞ്ഞു പൊളഞ്ഞാ പോകുന്നത്. അങ്ങനെ ഒരു പയ്യനല്ല ഈ പറഞ്ഞ വിനീത്. അതുകൊണ്ടായിരിക്കും അപർണമോക്ക് അവനെ പിടിക്കാത്തത്. എന്നാ കോളേജിലേക്ക് എന്തു പാട്ടാ പാടിയത്! അസലൊരു കലാകാരനാ വിനീത്.